ഹലോ, ഗുഡ് മോർണിംഗ് ടു ഓൾ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഊഫിംഗ് കഫാണ്, വില്ലൻ ചുമ. അതിനെതിരെയുള്ള ഒരു പ്രിവെൻഷൻ മെത്തേഡ് എന്ന DTP വാക്സിനേഷൻ നമ്മൾ ചെയ്യും. ഒരു ആക്റ്റീവ് ഇമ്മ്യൂണൈസേഷൻ വിത്ത് പെർട്ടോസിസ് വാക്സിനേഷൻ. അതായത് DTP മീൻസ് ഡിഫ്തീരിയ ടോക്സോയിഡ്, ടെറ്റനസ് ടോക്സോയിഡ്, പെർട്ടോസിസ് ആ വാക്സിനാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആൻറ്റിബോഡീസിനെതിരെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മൾ പിന്നെ നമ്മൾ ബാക്ടീരിയൽ എക്സാമിനേഷൻ ചെയ്യും. നമ്മുടെ ത്രോട്ടിൽ നിന്ന് നമ്മുടെ നോസിൽ നിന്നൊക്കെ സെക്രീഷൻസ് എടുത്തിട്ട് നമുക്കത് ഊഫിംഗ് കഫാണോ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നോർമലി ഊഫിംഗ് കഫിനെതിരെ ചെയ്യുന്ന പ്രിവെൻഷൻ.